So in this particular module, we are going to deal with microwave spectroscopy or rotational spectroscopy. So what is and how the spectra occurs and what are the applications of the spectroscopy എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് നമ്മൾ ഈ മൊഡ്യൂളിൽ കവർ ചെയ്യുന്നത്. ഓക്കെ, എന്താണ് റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി എന്ന് പറഞ്ഞാൽ molecular spectra resulting from transitions between the rotational levels of a gaseous molecule. Gaseous moleculesന്റെ റൊട്ടേഷൻ മൂലം എന്ത് ചെയ്യുന്നു, ട്രാൻസിഷൻസ് ഉണ്ടാവുമ്പോഴാണ് നമുക്ക് എന്ത് കിട്ടുന്നത്, മൈക്രോവേവ് സ്പെക്ട്ര അല്ലെങ്കിൽ റൊട്ടേഷണൽ സ്പെക്ട്ര എന്ന് പറഞ്ഞ സ്പെക്ട്രം കിട്ടുന്നത്. ആൻഡ് ബിക്കോസ് ദ അബ്സോർപ്ഷൻ ഈസ് ഇൻ ദ റേഞ്ച് ഓഫ് മൈക്രോവേവ് റീജിയൻ. ഓക്കെ, നമ്മൾ ഈ സ്പെക്ട്രത്തിനെ എന്ത് പറയും, മൈക്രോവേവ് സ്പെക്ട്ര എന്നും പറയാറുണ്ട്. ഓക്കെ, ആൻഡ് ദ എസെൻഷ്യൽ റിക്വയർമെൻറ്റ് ഫോർ എ മോളിക്യൂൾ ടു ഷോ റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി ഈസ് ദാറ്റ് മോളിക്യൂൾ മസ്റ്റ് ഹാവ് എ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ്. മോളിക്യൂളിന് എന്തുണ്ടായിരിക്കണം, ഒരു പെർമനൻറ്റ് ഡൈപോൾ മൊമെൻറ്റ് ഉണ്ടായിരിക്കണം. അതുകൊണ്ട് തന്നെ പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഉള്ള മോളിക്യൂൾസ് ലൈക്ക് HCl, CO, വാട്ടർ, NO ഇങ്ങനത്തെ മോളിക്യൂൾസ് ഈ സ്പെക്ട്രം തരും. പക്ഷേ ഹോമോന്യൂക്ലിയർ ഡയറ്റോമിക് മോളിക്യൂൾസ് പോലത്തെ ഉള്ള H2, Cl2, ലീനിയർ പോളോഅറ്റോമിക് മോളിക്യൂൾസ് CO2 എന്ന് പറയുന്ന ആൾക്കാർക്ക് എന്തില്ല, പെർമനൻറ്റ് ഡൈപോൾ മൊമെൻ്റ് ഇല്ലാത്തതിനാൽ അവ എന്ത് തരില്ല, മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പി തരികയില്ല. ദേ ആർ നോട്ട് ആക്റ്റീവ്. ആൻഡ് മൈക്രോവേവ് സ്പെക്ട്രോസ്കോപ്പി നമ്മൾ പറഞ്ഞു എന്താണ്, വിച്ച് ഈസ് ഡീലിംഗ് വിത്ത് ദ സ്റ്റഡി ഓഫ് റൊട്ടേറ്റിംഗ് മോളിക്യൂൾസ്. So the three-dimensional axis may be resolved into three components along three mutually perpendicular axes passing through center of gravity of the molecule. Okay, so നമുക്കറിയാം, let IA, IB and IC be three principal moments of inertia of the molecule about the three axes, and depending on the values of these principal moments of inertia, moleculesനെ നമുക്ക് 4 വിഭാഗങ്ങളായിട്ട് തിരിക്കാം. So first of all, linear molecules like carbon dioxide, HCN, HCl, OCS, carbon oxysulfide, C2H2 പോലത്തെ മോളിക്യൂൾ, C2H2 acetylene. ഓക്കെ, the molecules എന്താണ്, linear molecules ആണ്, in which atoms lie, all the atoms lie in a straight line. Okay, see OCS, the atoms, all atoms are in the same plane. And this direction is IA, and this is IB, and this is IC. IB. Okay. First, principal axis of rotation may be taken as the molecular axis, and axis B in the plane of paper perpendicular to the axis of axis A, and axis perpendicular to both axes A and B. All the axes passing through the center of gravity of the molecule. So in these നമുക്ക് കാണാൻ സാധിക്കും, there will be an end to end rotation, end over end rotation in the plane of paper IB, and end over end rotation at right angle to the plane are equal, which means that IB equal to IC, and the moment of inertia about axis IA is negligibly small and may be taken as 0. Okay, സോ ഹിയർ സമപ്പ് ചെയ്ത് പറഞ്ഞാൽ ലീനിയർ മോളിക്യൂൾസിൻ്റെ കേസസിൽ IA എന്ന് പറയുന്നത് 0 ആയിരിക്കും, IB ഈക്വൽ ടു IC ആയിരിക്കും. നെക്സ്റ്റ് സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസ് ആണ്. ജസ്റ്റ് എന്താണ് സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസ്, അതിൻ്റെ എക്സാമ്പിളും അതിൻ്റെ മൊമെൻ്റ് ഓഫ് ഇനേർഷ്യ എങ്ങനെ വേരി ചെയ്യുന്നു അതാണ് നമുക്കിവിടെ കൂടുതലും പറയാനുള്ളത്. ഓക്കെ, സിമെട്രിക് ടോപ്പ് മോളിക്യൂൾസിൽ CH3F പോലത്തെ മോളിക്യൂൾസ് ആണ് നമ്മൾ എക്സാമ്പിളായിട്ട് പറയുന്നത്. ഓക്കെ, here the moment of inertia about CF bond is not negligible, as 3 tetrahedrally bonded hydrogen atoms are involved in the rotation about axis. CH3F means എന്താണ്, C ഇവിടെ ആണെങ്കിൽ ടോപ്പിലാണ് എഫ് വരുന്നത്. ഓക്കെ, സോ എഫ് ഇവിടെ ആയിരിക്കും വരുന്നത്, ആൻഡ് താഴെ ടെട്രാഹെഡ്രലി ആയിരിക്കും എന്ത് നിൽക്കുന്നത്, ഹൈഡ്രജൻ ആറ്റംസ് നിൽക്കുന്നത്. ഓക്കെ, സോ
എന്താണ് ഈ സി എഫ് ബോണ്ട് മൂലമുള്ള റൊട്ടേഷൻസ് എന്തല്ല, നെഗ്ലിജിബിൾ അല്ല. Okay, so there is end over end rotation about B and C are identical and we have IB equal to IC. Thus for symmetric tops നമുക്ക് പറയാം IB equal to IC ആണ് but not equal to IA, where IA is not equal to 0. Means ഈ ഒരു റൊട്ടേഷൻ എന്തല്ല, നെഗ്ലിജിബിൾ അല്ല സി എഫ് ബോണ്ട് ആക്സിസിൻ്റെ. അതുകൊണ്ടാണ് IA not equal to 0 വന്നത്. ഓക്കെ, അസിമെട്രിക് ടോപ്സ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ all the three moment of inertia are different. Okay, IA not equal to IB not equal to IC. So majority of the molecules asymmetric ടോപ്പുകളാണ്, ലൈക്ക് വാട്ടർ, വിനൈൽ ക്ലോറൈഡ് എക്സെട്ര എല്ലാ മോളിക്യൂൾസ്, കൂടുതൽ മോളിക്യൂൾസും ഇതിലാണ് വരുന്നത്. നെക്സ്റ്റ് സ്പെറിക്കൽ ടോപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഓൾ ദ ത്രീ പ്രിൻസിപ്പൽ മൊമെന്റ്സ് ഓഫ് ഇനേർഷ്യ എന്തായിരിക്കും, സെയിം ആയിരിക്കും, ഐഡന്റിക്കൽ ആയിരിക്കും. IA ഈക്വൽ ടു IB ഈക്വൽ ടു IC. എക്സാമ്പിൾ CH4 നമുക്ക് പറയാം, SF6 നമുക്ക് പറയാം. സോ ഈ മോളിക്യൂൾസ് എന്താണ്, നോൺ പോളാർ ആണ്. പക്ഷേ ഇതിനെന്തില്ല, ഒരു റൊട്ടേഷണൽ സ്പെക്ട്രം നമുക്ക് ഒബ്സർവ് ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ, നമുക്കൊരു റൊട്ടേഷണൽ സ്പെക്ട്രം ആർക്ക് കിട്ടത്തില്ല, സ്ഫെറിക്കൽ ടോപ്പ് മോളിക്യൂൾസിന് കിട്ടത്തില്ല. മീഥെയിൻ, SF6 പോലത്തെ മോളിക്യൂൾസിന് കിട്ടത്തില്ല. നെക്സ്റ്റ് നമ്മൾ ഇതിനകത്ത് നോക്കുന്നത് റൊട്ടേഷണൽ സ്പെക്ട്രോസ്കോപ്പി ഓഫ് ഡയറ്റോമിക് മോളിക്യൂൾസ് ആണ്. നമ്മൾ എങ്ങനെ ഡയറ്റോമിക് മോളിക്യൂൾസിൻ്റെ എനർജി കാൽക്കുലേറ്റ് ചെയ്യുന്നു ആൻഡ് ദെൻ എങ്ങനെയാണ് അവിടെ സെലക്ഷൻ റൂൾസ് വരുന്നത്, അതൊക്കെയാണ് നമ്മൾ നെക്സ്റ്റ് ഇതിൽ നോക്കുന്നത്.